ആണ്ട നല്ല ഒന്നാം തരം കോലൈസ് എടുത്ത് ചാണ്ട സാമ്പാറിനകത്ത് മുക്കിയിട്ടേക്കുന്നത്. ഇതെന്നാ പരിപാടിയാടാ ഊവേ എന്ന് പറഞ്ഞാൽ നോക്കുന്നേരെ സംഗതി അതല്ല കേട്ടോ. ഇത് നല്ല ഒന്നാം തരം ഇഡലിയും സാമ്പാറും നല്ല ചമ്മന്തിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിൽ ഭയങ്കര വൈറലായിരുന്നു. അതായത് ഈ തിരക്ക് പിടിച്ച ബാംഗ്ലൂർ പോലുള്ള നഗരങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഓടി വന്ന് ഇത് ഈ കമ്പை പിടിച്ചെടുത്ത് സാമ്പാർ മുക്കി കഴിച്ചിട്ട് പെട്ടെന്ന് സ്ഥലം ഇടാം എന്നും പറഞ്ഞൊരു കണ്ടുപിടുത്തമാണെന്നൊക്കെ പറഞ്ഞാൽ പ്രചരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലതാണെന്നും അല്ല തീറ്റ എല്ലിൻ്റെ ഇടയ്ക്ക് കയറി കുത്തിയിട്ടാണെന്നും പറഞ്ഞ് രണ്ട് വിഭാഗം മുട്ടൻ അടിയുണ്ടാക്കി. അതെന്നേലും ആട്ടെ. അപ്പോൾ ഇത് എങ്ങനെ ഇത് ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്കൊന്ന് നോക്കിയേച്ചേ നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. ആദ്യം ഒരു പാത്രം വെച്ചേച്ച് അതിനകത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചേച്ച് ഒരു ഇല കൊണ്ടങ്ങോട്ട് നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണം. തേക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. അതുപോലെ കുറച്ച് മാവെടുത്തേച്ച് ഒരു കോലിൻ്റെ അറ്റത്തേക്ക്, അതായത് നമ്മൾ ഈ പോപ്സിക്കിൾ സ്റ്റിക്കില്ലേ അതിൻ്റെ രണ്ടറ്റത്തേക്ക് ഇച്ചിരി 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 മാവ് വെച്ച് കൊടുക്കണേ. അതെന്നാത്തിനാന്ന് വഴിയാ മനസ്സിലാവുകയെ, ഇപ്പോൾ മനസ്സിലായെന്ന് വരത്തില്ല കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ ആ എണ്ണ ഒഴിച്ച് വെച്ച പാത്രത്തിനകത്തേക്ക് കുറച്ച് ഇഡലി മാവ്, നല്ല പുളിച്ചെന്ന് പറഞ്ഞ കൂട്ടത്തിൽ വേറൊരു വാക്കുണ്ട്, എന്നാലും അതല്ല ഉദ്ദേശിച്ചത്. നല്ല പുളിച്ച മാവ് എടുത്ത് വെച്ചേച്ച് അതിൻ്റെ മേലിലേക്ക് താണ്ടേ നമ്മൾ ആ കമ്പ് അത് വളരെ ശ്രദ്ധയോടുകൂടി വെക്കണം കേട്ടോ. അടിയിലാണ് വെച്ചിരിക്കുന്ന മാവിൻ്റെ കനം ഞെക്കി പീച്ചി കളയരുത്. അതൊരു മയത്തിലൊക്കെ വെച്ചേച്ചാൽ കൃത്യം ആ മാവിൻ്റെ അളവിന് വെച്ചേച്ച് ഒരു 3 അങ്ങോട്ട് വെക്കണം, നല്ലതുപോലെ വെക്കണം. എന്നാത്തിനാന്ന് വെച്ചാൽ അത് പിന്നെ പിടികിട്ട് ഇപ്പം അങ്ങോട്ട് അത്ര കണ്ണം അങ്ങോട്ട് കത്തിന്നൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ അത് ആ 3 അങ്ങോട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ മേലിലേക്ക് ഈ കമ്പ് തെക്കുവടക്ക് ഒഴുകി പോകാതെ മയത്തിൽ താണ്ടേ ആ മാവ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. അത് മുഴുവൻ നല്ലതുപോലെ അങ്ങോട്ട് ഒഴിച്ച് താഴത്തെ മേലിലത്തേക്ക് കണക്കൊക്കെ കൂട്ടിക്കൊണ്ടേ മൊത്തം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണേ. അങ്ങനെ നല്ലപോലെ ഒഴിച്ചതിന് ശേഷം ഈ കോലിപ്പോൾ എവിടെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു വാഴയില കീറി വെച്ചാൽ കോലിൻ്റെ മേളിൽ കൂടെ അങ്ങോട്ട് വെക്കണം. അപ്പോൾ എവിടെയാണ് കോലെന്നുള്ള കാര്യത്തിൽ ഒരു ഐഡിയ കിട്ടുമല്ലോ. അന്ന് വെച്ചാൽ ഒരു അപ്പച്ചമ്പിനകത്തേക്ക് ഒരു തട്ടിനകത്തേക്ക് വെച്ചേച്ച് ഇവനെ അങ്ങോട്ട് ഇറക്കണം. അതായത് ചുരുക്കം പറഞ്ഞാൽ ഈ അപ്പച്ചമ്പി വെച്ചേച്ച് ഇവനെ ആവി കയറ്റി ഒരു അപ്പം പോലെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്നേ. തീ കത്തിച്ചേച്ച് അപ്പച്ചമ്പിനകത്തേക്ക് സാധനം വെച്ചിട്ടുണ്ട്. ഇനി അടപ്പൊക്കെ വെച്ച് ഒരു 10 മിനിറ്റ് അങ്ങോട്ട് വേവിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല ഒന്നാം തരം അപ്പം റെഡിയായി കിട്ടി. തീരുന്നില്ല. ഇവനെ പുറത്തെടുത്തേച്ചൊന്ന് ആറിയതിന് ശേഷമേ കൈ വെക്കാവുള്ളൂ. ഒന്ന് ആറിയതിന് ശേഷം കത്തി വെച്ച് അങ്ങോട്ട് ചെത്തി മാറ്റി വെക്കണം. അതുകൊണ്ടോ ഒരു ബാർ പോലെ ചെത്തിയേച്ച് അതിന് ആ കോലിരിക്കുന്ന ഭാഗം ചെത്തി ഇങ്ങോട്ട് മാറ്റുമ്പോഴത്തേക്ക് കണ്ടോണം അതിൻ്റെ അത്ഭുതം എന്നാന്നുള്ളത്. അത്ഭുതമൊന്നുമല്ല കേട്ടോ, ഒരു രസമുള്ള കലാപരിപാടി. നല്ല ഒന്നാം തരം കോലൈസിരിക്കുന്നത് കണ്ടോ. ഇനി ഇത് പിടിച്ച് സാമ്പാറി മുക്കി കഴിക്കരുതോ. അടുത്ത അതുപോലെ തന്നെ അടുത്ത സാധനം വരുന്നു. അതും അതുപോലെ തന്നെ ആ കോല പിടിച്ച് സാമ്പാറി മുക്കാൻ വേണ്ടിയിട്ട് പാകത്തിന് കിട്ടിക്കഴിഞ്ഞു. ഇതാണ് ഒരു കണ്ടുപിടുത്തം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി നിങ്ങളാണ് പറയേണ്ടത്, ഇത് ശരിക്കും നല്ല കണ്ടുപിടുത്തമാണോ അതോ ഈ പറഞ്ഞതുപോലെ തീറ്റ എല്ലിൻ്റെ ഇടയിൽ കയറി കുത്തിയിട്ടാണോ എന്നൊക്കെയാണോ എന്നുള്ള കാര്യം പറയുന്നതിന് മുന്നേ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് പറഞ്ഞു തരാം. ഇത് ഒരു ബാംഗ്ലൂർ നഗരമാണെന്നങ്ങ് സങ്കല്പിക്കുക. അപ്പോൾ ബാംഗ്ലൂർ ഭയങ്കര തിരക്കുള്ള ഒരാൾ വന്ന് ഇതെങ്ങനെ കഴിക്കുമെന്ന് നമുക്കൊന്ന് നോക്കണം. ബാംഗ്ലൂർ നഗരത്തിൽ അങ്ങീന്നൊരു ചെറുപ്പക്കാരൻ ഭയങ്കര തിരക്കുള്ള ഒരു ചെറുപ്പക്കാരൻ, താടി വെച്ചൊരു ചെറുപ്പക്കാരനാണ്ട് ഓടി വരും അത് കഴിക്കാൻ വേണ്ടിയിട്ടേ. ഓടി വന്ന് കടല ചേട്ടൻ ഇതങ്ങോട്ട് കൊടുത്തു. ആ കോലെ പിടിച്ചുകൊണ്ട് കൈ നനയാതെ സാമ്പാറി മുക്കി ചമ്മന്തി മുക്കി അതിന് ശേഷം അങ്ങോട്ട് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അമ്പടാ വായിലോട്ട് വെച്ച് ഒറ്റക്കടി കിടക്കുന്ന താടി മുഴുവൻ. ഇനിയിപ്പോൾ രണ്ടാമത്തെ എങ്ങനെ ഉണ്ടോയെന്ന് നോക്കാം. രണ്ടാമത്തെ നോക്കിയപ്പോഴത്തേക്ക് അങ്ങോട്ട് കഴിക്കാം. കിടക്കുന്ന താടി മുഴുവൻ. അപ്പോൾ ഇത് എന്നാ ചെയ്യുന്നത്? ഇത് ഈ ഒരു വല്ലാത്ത പരിപാടിയായി പോയല്ലോ. ഇത് മൊത്തം താടി കൂടെ ഒഴിവാന്നല്ലോ. എന്നാൽ മൂന്നാമത്തെ ഒന്ന് നോക്കിയേക്കാം. കിടക്കുന്നു. ഇത് നടപടിയുള്ള കാര്യമൊന്നും അല്ല കേട്ടോ. ഇത് ശരിക്കും താടി വഴി ഒഴിവാന്നേ. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ള കാര്യം ഒന്ന് പറയുമായിരുന്നത് നല്ലതായിരുന്നു. അപ്പോൾ എല്ലാ തവണയും പറയാറുള്ളത് പോലെ ഞാനൊരു പാവം കോട്ടയംകാരനായ മാർക്ക് ആൻ്റണിയാണ് സൈനിങ് ഓഫ്.